കണ്ടോ ഓടും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്. ഹായ് അച്ഛന്മാരെ, ജയസർ വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻട്രോ ഒക്കെ പറയാൻ കൊതിയായി പോയി ഇത്ര കാലത്തിന് ശേഷം. അപ്പോൾ അച്ഛന്മാരെ, നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുന്നവർക്ക് അറിയാം, കാലിനൊരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശം 1.5 മാസത്തിന് ശേഷമാണ് നമ്മൾ പണിക്കിറങ്ങുന്നത്. കാല് പൂർണ്ണമായിട്ട് ഭേദമായെന്ന് ചോദിച്ചാൽ ഫുൾ സെറ്റായിട്ടൊന്നുമില്ല, എന്നാലും ചില പണികൾ എടുക്കാൻ പറ്റുന്നൊരു കണ്ടീഷൻ എത്തിയപ്പോൾ നമ്മൾ വർക്കിന് ഇറങ്ങിയതാണ്. പണിയെടുക്കാൻ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മളൊരു തെങ്ങ് മുറിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇതാ ഈ വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഈ കാണുന്ന തെങ്ങാണ് നമുക്ക് മുറിക്കാനുള്ളത്. അപ്പം ഇത് മുറിച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം അങ്ങനെ സെറ്റല്ലേ? ചമരെ, നമ്മുടെ കാലിന് ഇതാ ഈ ഒരു ആംഗിളിൻ്റെ ഭാഗത്തായിട്ടാണ് പരിക്കേറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ പണിക്ക് ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോഴും തളപ്പിട്ടിട്ട് കയറാൻ പറ്റിയൊരു സിറ്റുവേഷൻ ഒന്നും ആയില്ല. അങ്ങനെ കയറിയെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ആംഗിളൊക്കെ ഇട്ട് നമ്മൾ സെറ്റായതിനു ശേഷം മാത്രമേ കയറാൻ വേണ്ടി പറ്റുള്ളൂ. അത് മാത്രമല്ല, ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഷൂ ഉപയോഗിക്കാറില്ലായിരുന്നു. അപ്പോൾ ഷൂ ഇട്ടിട്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അല്ലാണ്ട് ട്വിസ്റ്റാവാൻ സാധ്യത കുറവാണ്. പിന്നെ മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള പണികൾ മാത്രമേ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. തള ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് സെറ്റാവണം. അപ്പം ചില അപ്ഗ്രേഷൻസ് ഇല്ലേ, അപ്ഗ്രേഡൊക്കെ നമ്മളെ വർക്കിൽ വരുന്നുണ്ട്. നമ്മൾ പതിയെ ഷൂയിലേക്കൊക്കെ മാറി മെഷീൻ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങി. ഇനി മറ്റു ചില മാറ്റങ്ങളും കൂടി നമ്മൾ നമ്മുടെ പണിയിൽ കൊണ്ടുവരും. അപ്പോൾ എന്ത് മാറ്റം കൊണ്ടുവരുവാണെങ്കിൽ, ഇപ്പോൾ സ്പൈക്കിലേക്കൊക്കെ മാറുകയാണെങ്കിൽ കൂടി സ്പൈക്കൊക്കെ ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ അത് ഉപയോഗിക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് ഒക്കെ എന്തായാലും നമ്മൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്യും. അപ്പോൾ അതൊക്കെ കാണണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും ശരി, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്ത് മാറ്റങ്ങൾ വരികയാണെങ്കിലും ഞാനതിൽ പുതിയതായിരിക്കും, എന്ത് ഉപയോഗിക്കുകയാണെങ്കിലും. അപ്പോൾ എൻ്റെ എല്ലാ എക്സ്പീരിയൻസും ഞാൻ നമ്മുടെ ചാനലിൽ പോയി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഒന്ന് കട്ട സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ തുടങ്ങില്ല പോണേ. ഓക്കെ, after a long time ഈ കണ്ട ഓടും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് പൊട്ടി നാശമാവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ മുറിച്ച് ഒഴിവാക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. വലിച്ച് കെട്ടാനുള്ളൊരു ശ്രമമൊക്കെ നടന്നാണ്. തെങ്ങ് ഇവിടെയും വരുന്നുണ്ട്. പഴയ ഫ്ലോ അങ്ങോട്ട് നഷ്ടപ്പെട്ട്, വീഡിയോ എടുക്കാനാണെങ്കിലും വർക്കിനാണെങ്കിലും. തേങ്ങ വലിക്കാറ് കുറച്ച് കാലമായിട്ട് ഈ ബൈക്കില്ല എന്നാണ് തോന്നുന്നത്. അതുപോലെയൊക്കെ ഉണങ്ങിയതൊക്കെ അതേപോലെ തന്നെ ഉണ്ട്, തേങ്ങയുണ്ട്.
അപ്പോൾ മച്ചന്മാരെ നമ്മളേശം തലേശി ഒരു ലെവലിലെത്തി. തേനീച്ച തന്നെയുണ്ട് ഈ പൂക്കുലേമിലെ മധുരമുള്ള ഇതിനുള്ളിലൊക്കെ മധുരമുള്ള സംഭവം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ട്. അതാണ് തേനീച്ച ഇങ്ങനെ വന്നിട്ട് കളിക്കണത്. പിന്നെ തല വയ്ക്കണമൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്ത കേട്ടോ. അതൊക്കെ നമ്മുടെ വീഡിയോ കാണും, ഒരു വല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ് തല വയ്ക്കുന്നത്. കയറച്ച്. അപ്പം തലയിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ കട്ടർ വെച്ച് കഴിഞ്ഞിട്ട് ചെറിയ കഷ്ണമായി തട്ടല്ല, ഏകദേശം ഇവിടുന്ന് ഒതുങ്ങുന്നൊരു ഇത് നോക്കിയിട്ട് തലയ്ക്ക് കയറിയിട്ടിട്ട് മച്ചാൻ താഴെ നിന്ന് പിടിക്കും. നൈസായിട്ട് ഈ ഒരു ഗ്യാപ്പിൽ തയ്ക്കും. ഇതിനൊന്നും വലിയ കേടില്ലാണ്ട് പുറത്തൊരു ടാങ്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ബാത്റൂമിൻ്റെ. അപ്പോൾ ഒന്നും ഒരു കേട് പറ്റാണ്ട് നല്ല നൈസായിട്ടാണ് തീർക്കണം. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്ന നമ്മുടെ മച്ചാന്മാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആ റിക്വസ്റ്റ് മാത്രം ഇപ്പോൾ പറയാനുള്ളൂ. നമുക്ക് നൈസായിട്ട് തലക്കൊരു കയറിട്ടേക്കാം. ആ മതിൽ ചാടിയിട്ട് ആ തൊടീൻ്റെ അപ്പുറത്തേക്ക് നിന്ന് കേട്ടോ. മതിൽ ചാടിയിട്ടേ കട്ടർ സെറ്റാക്കിക്കോ. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു മുറി കണ്ട് കൊടുത്തേക്കാം. ആ ഇങ്ങോട്ട് കുറച്ചുകൂടി. ആ റെഡി. മച്ചൻ കട്ടർ കെട്ടി തന്ന് നല്ല അപ്പുറത്തേക്ക് പോയതാണ് കയറ് പിടിക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊന്ന് നൈസായിട്ടുണ്ട് കൊടുക്കാം. നേരത്തെ കട്ടർക്ക് കയറ്റി മേലോട്ട് പോകാത്ത അത്രയും നേരം ഇത് താങ്ങി നിൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഹൈമാക്സിൻ്റെ കട്ടറാണ്, കുറച്ച് വെയിറ്റ് കൂടും മറ്റു കട്ടറിൻ്റെ ഒക്കെ അപേക്ഷിച്ചിട്ട്. അടേ ഈ ഇത്ര ഒരു ലെങ്ത്തുള്ളൊരു കഷ്ണമാണ് നമ്മൾ ആദ്യം വെക്കാൻ. ചടപടയെന്നായിരുന്നു എല്ലാം സാധനം താഴത്തെത്തി. ആ ഇപ്പം വീണ കഷ്ണേ, ആ വീണ പൊസിഷൻ കണ്ട് കറക്റ്റ് നീക്കിട്ടേ കേട്ടോ. ആ വീണ കഷ്ണം കുറച്ച് സൈഡേക്ക് നീക്കിട്ടാണ്ടി എന്നാ. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ മേലൊരു കയറി ഇട്ടിട്ടുണ്ട്. നേരത്തെ അതേമാതിരി തന്നെ കുറച്ച് താഴേക്ക് ഇറങ്ങി നേരത്തെ അതേ നീളത്തിൽ അടുത്ത കഷ്ണം അങ്ങോട്ട് വിടാനുള്ള പരിപാടിയാണ്. കുറച്ച് സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ സെറ്റായി.
ഇപ്പോൾ രണ്ടാമത്തെ കഷ്ണം ലാൻഡ് ചെയ്തിട്ടുണ്ട്. മച്ചാൻ താഴെ നല്ല കട്ടപ്പണിയില്ല. മച്ചാൻ വേറൊരു മറ്റേ എനിക്ക് പരിക്കറ്റ സമയത്ത് കാര്യം നടക്കാനല്ല, പണിക്ക് കഴിഞ്ഞാൽ പരിക്കാലും ജീവിക്കാനായില്ല. അപ്പോൾ മച്ചാൻ ഓടിൻ്റെ വർക്കലേനി. അപ്പോൾ അത് കഴിഞ്ഞ് 2 ദിവസം മുന്നേ ഞാൻ പറഞ്ഞ നമ്മൾ തുടങ്ങാനായിക്കണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് കയറി വലിച്ചോ. എടേ മതി. മച്ചൻ പറയണതേ ഈ കയറാണ്ട് ഇട്ടോളാനാ. അപ്പോൾ ഓക്കെ, നമുക്കൊരു ഒറ്റ മുറി കൂടി വെച്ചിട്ട് ബാക്കി അടിമുറി വെക്കാം. അപ്പോൾ അച്ഛന്മാരെ ഈ ഒരു മുറി കൂടി കഴിഞ്ഞാൽ നമുക്ക് അടി വെച്ചുണ്ട് വല്ലാണ്ട് തട്ടാം. നീളത്ത് തട്ടായിരുന്നു, പക്ഷേ ഒരു മതിലുണ്ട്, അതിനോണ്ട് നമുക്ക് അത്ര ഫുൾ ലെങ്ത്തിൽ വെക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഇവിടെ ഒരു തെങ്ങ് കൂടി മുറിക്കാനുണ്ട്. അപ്പോൾ ഇത് മുറിക്കാൻ വേണ്ടിയാണ് വന്നിരുന്നത്. അപ്പോൾ വേറൊരു തെങ്ങ് കൂടി ഉണ്ട്. അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അത് മെഷീൻ വെച്ച് കയറാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റൂല. പക്ഷെ നമുക്ക് മെഷീൻ വെച്ചിട്ടല്ലാണ്ട് കയറാൻ വേറെ നിവർത്തില്ല. അപ്പം അടുത്ത വീഡിയോ അത് മുറിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഏതൊക്കെ ടൈപ്പിലെ സാധനങ്ങളിൽ മെഷീൻ വെക്കാൻ പറ്റില്ല, അങ്ങനെ വെച്ചാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും ഒക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ അതായിരിക്കും. കാരണം നമ്മൾ ഓൾറെഡി ആ തെങ്ങ് മുറിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ആരും മിസ് ചെയ്യാതിരിക്കുക. ആ കഷ്ണത്തുമ്പിലേക്ക് വീണാലേ നേരെ സ്കിഡ് ചെയ്ത് തൻ്റെ നേരെ വരും. അതാ ഞാൻ പിന്നെ അങ്ങനെ പറഞ്ഞു. അമ്മേ അപ്പോൾ നമ്മൾ നൈസായിട്ട് അടിയാണ്ട് വെച്ച് വയ്ക്കുക. ഇവിടെയില്ലേ കുറച്ചുകൂടി ഇങ്ങനെ ചാമ്പി പിടിച്ചോ മരത്തിനകത്ത്.
അപ്പോൾ അച്ഛന്മാരെ ഒരു 1 2 3 4 5 മുറി നമ്മൾ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10 അടി നീളം ഉണ്ടാവും ഓരോ കഷ്ണവും. അപ്പോൾ ഒരു 50 55 10 11 അടി നീളത്തിലൊക്കെയാണ് മുറി വന്നത്. ഒരു 50 55 അടി നീളം ഉണ്ടായിരിക്കും തെങ്ങ് ആകെ മൊത്തം. അപ്പോൾ എന്തായാലും നൈസായിട്ട് ആ പണി കണ്ട് തീർന്ന് തൈക്കൊന്നും വലിയ പെരുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊരു സമാധാനം. മച്ചാൻ നമ്മളെ സാധനം കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അച്ഛന്മാർ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെന്തായാലും കുറേ കാലത്തിന് ശേഷം അല്ലേ പ്രണവ? അതെ, ഒരുപാട് കാലത്തിന് ശേഷം എന്നെ പിന്നെയും ഒന്ന് രണ്ട് മീൻ പിടുത്ത വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയും കണ്ട് ലൈവിലൊക്കെ കണ്ടിട്ടുണ്ടോ? ഞാൻ കുറേ കാലമായിട്ടുണ്ട്. എന്നെ കുറേ ആൾക്കാർ അന്വേഷിക്കുക ചെയ്യുന്നുണ്ട് ഞാൻ ലൈവിന് പോയപ്പോൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത്തരത്തിലുള്ള ചീറിപ്പൊളിഞ്ഞ വീഡിയോകൾ നമുക്ക് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ ആരോഗ്യസ്ഥിതി അല്ലേ മനസ്സിലാക്കിക്കൊണ്ടല്ലേ? അതെ. അപ്പോൾ നോക്കാം, മാക്സിമം നോക്കാം. പിന്നെ പണിയെടുക്കാണ്ട് എത്രത്തോളം ഇരിക്കാൻ പറ്റുന്നുള്ള കാര്യങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.